ഇതാണ് ഇവിടെയാണ് ശരിക്കും പുഴ മറ്റേ ചിറ പൊട്ടിയിട്ട് ഇത്രയും ദൂരത്തിൽ ചിറ പൊട്ടിയിട്ട് വഴി മാറി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പാണ് വീടിന്റെ ഈ വീട് ഇങ്ങനെ ഈ മരമൊക്കെ കുറച്ചത് വീണിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മുൻപ് വീണിട്ടുള്ളൂ. അത് ശേഷം തുടങ്ങിയിട്ട് ഒരു കുറച്ച് നേരം സാധനം വീണു. വീടിന്റെ അവസ്ഥയൊക്കെ ഭയങ്കര ഭീകരാവസ്ഥ. ഇവിടുന്ന് ഈ വെള്ളം മുഴുവൻ താഴ്ത്തുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് എന്തെങ്കിലും ചെയ്യാൻ പറ്റി ഞങ്ങൾക്ക് ചെയ്ത വലിയ ഉപകാരമായിരിക്കും. കാരണം ഇത്രയും വെള്ളമൊന്നും താങ്ങില്ല. ഒരു പുഴ തന്നെ മാറി ഒഴുകുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ ഇത് അറിയാവുന്നതുള്ളൂ, ഇത് കാണുന്നവർക്ക് മനസ്സിലാവുന്നവർക്ക് ഇതിന്റെ ഒരു ഭീകരത എന്താണെന്ന്. എല്ലാ റോഡ് ഇടിഞ്ഞിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ദയവ് ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത് ആറാട്ടുപുഴ ചെറിയ പാലത്തിന്റെ അവിടെ നിന്ന് ആറാട്ടുപുഴയ്ക്ക് മുമ്പുള്ള റോഡാണിത്. ഏകദേശം ഈ ചേരാന്ന് പറഞ്ഞ സംഭവം ഇല്ലാണ്ടായി കഴിഞ്ഞു. റോഡില്ല ശരിക്കും. അത്രയും വെള്ളം അങ്ങനെ മാറി ഒഴുകാണ്. ഇവിടെ നിന്ന് പുഴ ലെഫ്റ്റ് സൈഡ് വന്നുകൊണ്ടിരിക്കുന്നത്.